ഒരു മിമിക്രി കലാകാരനായിട്ടാണ് അദ്ദേഹം രംഗപ്രവേശം ചെയ്തെങ്കിലും ഒരു മികച്ച അഭിനേതാവ് കൂടിയാണ്. മാത്രവുമല്ല ഒരു നല്ല ഗായകൻ കൂടിയാണ്. സമസ്ത മേഖലകളിലും കഴിവ് തെളിയിച്ച അദ്ദേഹം ഇന്ന് മലയാള സിനിമയുടെ ഒരു മിന്നം താരമാണ്. നമുക്ക് വെൽക്കം ചെയ്യാം ശ്രീ കലാഭവൻ ഷാജോൺ. നമസ്കാരം. നമസ്കാരം. നമസ്കാരം ചേട്ടാ. നന്നായിട്ട് മിന്നം താരമാണല്ലോ. ഒരുപാട് സന്തോഷം. കാരണം കുറെ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ചേട്ടനെ കൊണ്ട് കൂടെ ഒരു സ്റ്റേജിൽ ഒന്ന് ഷെയർ ചെയ്യണം. ദൈവാനുഗ്രഹിച്ചത് സന്തോഷം. എനിക്കും സന്തോഷം. ഞാൻ ഇതിനിടയിൽ ഏതോ ഒരു വേദിയിൽ നമ്മളൊന്ന് ഒരു മിന്നം ഫ്ലാഷ് ബാക്ക് ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു. അതെ, എന്തായാലും ഒരുപാട് സന്തോഷം നമ്മുടെ പാടാം നേടാം എന്ന ഈ ഷോയിൽ വന്നതില്. പക്ഷെ ഒരു കാര്യമുണ്ട്. എന്തോ? കാരണം ഇത് ഈ ക്രിസ്മസ് അടുത്ത് വരികയാണ്. അപ്പം ആ സീസൺ കഴിഞ്ഞ് ഞങ്ങൾ വിടും. വളരെ സന്തോഷം. അന്നോട് ഇരിക്കാനല്ലോ ഒരുപാട് സന്തോഷം. എത്ര ദിവസം വെള്ളം ഇരിക്കും. ഒരു പ്രശ്നം. എന്തുകൊണ്ട് പുതിയ ഷൂട്ട് നടക്കുന്ന ഒരു തമിഴ് പടമൊക്കെയാണ്. കുഴപ്പമില്ല. തമിഴ് പടത്തിൽ എന്താണ് ക്യാരക്ടർ? തമിഴ് പടത്തിൽ ഒരു ചെറിയ നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ്. എന്നാൽ ഹ്യൂമർ അത്യാവശ്യം ഉള്ളതാണ്. പ്രഭുദേവയാണ് അതിലെ ഹീറോ. അപ്പൊ എന്തായാലും ഷാജോൺ ക്രിസ്മസ് കഴിയുന്നവരെ നമ്മുടെ കൂടെ കാണും. സോ ടേക്ക് യുവർ സീറ്റ്. താങ്ക് യു. താങ്ക് യു. ഇന്നത്തെ എപ്പിസോഡിൽ ഗാനങ്ങൾ ആലപിക്കാൻ എത്തുന്നത് ജ്യോതിക്കുട്ടൻ ഫ്രം ആലപ്പി. സ്നേഹപൂർവ്വം ജ്യോതിക്കുട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജ്യോതി. നമസ്കാരം ജ്യോതിക്കുട്ട. നമസ്കാരം സാർ. നമസ്കാരം. ഈ പാടാം നേടാം വന്നതിന് ശേഷം എങ്ങനെയാണ്? കുറച്ച് പരിപാടികളൊക്കെ ഉദ്ഘാടനം ചെയ്യാനും പിന്നെ കുറച്ച് പ്രോഗ്രാംസിലൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളക്ക് കത്തിക്കാൻ എല്ലാ കാര്യങ്ങൾക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് പാട്ടാണ് ആദ്യം പാടുന്നത്? ദേവവാഹിനി തീരഭൂമിയിൽ. നമ്മുടെ സ്വാമിയുടെ പാട്ടാണല്ലേ? ദക്ഷിണാമൂർത്തി. അതെ അതെ. ഓൾ ദി ബെസ്റ്റ്. ദേവവാഹിനി തീരഭൂമിയിൽ ദേവതാര പൂന്തണലിൽ ഇന്ദ്രജാല മഹേന്ദ്രജാല ചന്ദ്രികാങ്കണത്തിൽ നീ വരൂ സഖി നീ വരൂ നിൻകിനാവിൻ മധു തരൂ. ദേവവാഹിനി തീരഭൂമിയിൽ ദേവതാര പൂന്തണലിൽ. പുതുമലർത്തോരണം ചാർത്തിയ പുരുഷവാഹനത്തിൽ ഉലക പുതുമലർത്തോരണം ചാർത്തിയ പുരുഷവാഹനത്തിൽ ദേവകുമാരിയായി നീ ഉയരുന്നെൻ മായാമോഹവിയത്തിൽ. ഈ ആനന്ദ സുഗന്ധോന്മാദം എന്നെ മന്മഥനാക്കി നിന്നെ രതിദേവിയാക്കി. കനകവസന്ത പൂമഴ പൊഴിയും കൽപ്പന തൻ പുളിനം. കനകവസന്ത പൂമഴ പൊഴിയും കൽപ്പന
സ്വപ്നശലാകകൾ പാറി നടക്കും, സ്വപ്നശലാകകൾ പാറി നടക്കും. സ്വർണരേഖ നദീതീരം ഈ മൂകാന്ത വസന്തോന്മാദം എന്നെ ദുഷ്യന്തനാക്കി, നിന്നെ ശകുന്തളയാക്കി. ദേവവാഹിനി തീരഭൂമിയിൽ ദേവതാര പൂന്തണലിൽ ഇന്ദ്രജാല മഹേന്ദ്രജാല ചന്ദ്രികാങ്കണത്തിൽ നീ വരൂ സഖി നീ വരൂ, നിൻകിനാവിൻ മധു തരൂ. ദേവവാഹിനി തീരഭൂമിയിൽ ദേവതാര പൂന്തണലിൽ. ആഹാ, കലക്കി. എത്ര നാളായിട്ട് കേൾക്കാൻ കൊതിച്ചിരുന്നൊരു പാട്ട് ജ്യോതിക്കുട്ടൻ മനോഹരമായിട്ട് പാടി. സൂപ്പർ. താങ്ക് യു സർ. ഇത് രസമായിരുന്നു കേൾക്കാൻ. മനോഹരമായിരുന്നു. ജ്യോതിക്കുട്ട പണ്ട് നമ്മുടെ ബ്ലൂ ഡയമണ്ട്സിന്റെ ഗാനമേളയ്ക്ക് വന്നിരിക്കുമ്പം ജ്യോതിക്കുട്ടൻ വന്നൊരു പാട്ടുണ്ടായിരുന്നു. ഒന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസുകളാണ് അതൊക്കെ. വീണ്ടും വന്നപ്പോൾ ആ ഒരു കാലഘട്ടമൊക്കെ വീണ്ടും ഇങ്ങനെ ഓർക്കുമായിരുന്നു. ഗംഭീരമായിരുന്നു, നന്നായിരുന്നു, രസമായിട്ട് പാടി. ഇപ്പോ പോലീസിലായതുകൊണ്ട് ആ ചില ആക്ഷൻസ് ഉണ്ട്. ദേവവാഹിനി തീരഭൂമി അല്ല ഇത് ഇത് പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്ന ഇതിന്റെ കുഴച്ചൊരടിയും ഒരു തോക്കും.